ഗൈസ് ഇനി നമുക്ക് കുറച്ച് അല്പം ചരിത്രം പഠിക്കാം. പഠിക്കുന്നതായിട്ട് പഠിച്ചില്ല എന്നാലും വാ. എന്നിട്ട് ഇവിടെ കുറെ ഭക്ഷണം ഉണ്ടാക്കി തുടരുന്നതാണ് പറഞ്ഞത്. നേരിട്ടതല്ലാന്ന് എനിക്കറിയാം. അത് മരം കൊത്തിയാന്ന് എനിക്കറിയാം. അതെനിക്കും അറിയാം. മഞ്ഞക്കിളി ഇവിടെ ഇതേ ഒരെണ്ണം പുറത്തു വന്നിരിക്കണ്. അതിനെന്താ പേര് അറിയാം? ഒരെണ്ണം പുറത്തു വന്നിരിപ്പുണ്ട്. എനിക്കറിയത്തില്ല, പക്ഷെ തൊടാൻ പാടില്ല. ഇതോ സ്വാഗതം. ഇവിടെ ഞാൻ ചുട്ടിപ്പരുന്ത് എവിടെ? കൊള്ളാം കൊള്ളാം. ഇതേ പറക്കുന്ന ഓന്ത്. ഇത് ഇത് കടവാവല്. ഇതെന്താണ്? ഇതെന്ത് ചെയ്യണ ബി? തെറാപ്പോട്. എന്തായാലും ശരി.